മൂന്ന് മാസത്തെ കാത്തിരിപ്പുകൾക്കിടയിൽ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിന്റെ വിജയിയെ കണ്ടെത്തിയിരിക്കുകയാണ്. ചലച്ചിത്ര സംവിധായകൻ കൂടിയായ അഖിൽ മാരാറാണ് ആ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ആഴ്ച മുതൽ താൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണെന്ന് തെളിയിച്ച ആളാണ് അഖിലെന്നും അതിനുള്ള അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നുമാണ് ആരാധകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം നാട്ടിൽ തിരിച്ചെത്തിയ അഖിലിന് വലിയ വരവേൽപ്പാണ് കൊല്ലംകാർ നൽകിയത്. ഇതിന്റെ വീഡിയോകളും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആരാധകരുടെയും നാട്ടുകാരുടെയും സ്നേഹം കാണുമ്പോൾ സത്യത്തിൽ തനിക്ക് പേടിയാണ് തോന്നുന്നതെന്നും എടുത്തു പൊക്കിയ പോലെ എടുത്തു താഴെയിടാനുള്ള പരിപാടിയാണെന്ന് അറിയാമെന്നും അഖിൽ മാരാർ പറയുന്നു. ബിഗ് ബോസ് ഒരു പ്രഷർ കുക്കറാണെന്നും 18 മത്സരാർത്ഥികൾ ഉള്ളതുകൊണ്ട് താൻ ഇതുവരെ എത്തിയതെന്നും മാരാർ പറഞ്ഞു. ഈ സ്നേഹം കാണുമ്പോൾ സത്യത്തിൽ ഞാൻ പേടിക്കുകയാണ്. എടുത്തു പൊക്കിയ പോലെ എടുത്തു താഴെയിടാനുള്ള പരിപാടിയാണെന്ന് എനിക്കറിയാം. ഞാൻ ബിഗ് ബോസിലേക്ക് കയറിപ്പോകുന്നത് 82 കിലോ ശരീരഭാരവുമായാണ്. തിരിച്ചു വരുന്നത് 70 കിലോ ആയിട്ടാണ്. എൻ്റെ ബിഗ് ബോസ് ട്രോഫി നിങ്ങൾ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ബിഗ് ബോസിനകത്ത് എല്ലാം പറഞ്ഞു കഴിഞ്ഞെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ഒരു മത്സരം മാത്രമാണ്. എനിക്ക് ആരോടും ഒരു വിരോധവുമില്ല. പണ്ടുമില്ല, ഇപ്പോഴുമില്ല. നിങ്ങൾ ഒരു മണിക്കൂറോ ലൈവിലോ കാണുന്നതല്ല ബിഗ് ബോസ് ഷോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രഷർ ഉള്ള ഒരു ഏരിയയാണ്. ബിഗ് ബോസ് ഒരു പ്രഷർ കുക്കറാണെന്ന് ലാലേട്ടൻ പലപ്പോഴും പറയാറുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. മൈൻഡ് പല രീതിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ അതിജീവിക്കാൻ സാധിക്കൂ. എനിക്ക് ഒപ്പമുണ്ടായിരുന്ന എല്ലാവരും അതിഗംഭീര മത്സരാർത്ഥികളാണ്. പക്ഷേ പലർക്കും ആ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ട് പരാജയപ്പെട്ടു പോയതാണ്. ആ 18 പേർ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. മറുവശത്ത് ആളില്ലെങ്കിൽ ഇപ്പുറത്തും ആളുണ്ടാവില്ലല്ലോ.